സിംഹത്തെ തോൽപ്പിച്ച തവളക്കുട്ടി. പണ്ട് ഒരു വലിയ കാട്ടിൽ അഹങ്കാരിയായ ഒരു സിംഹം ഉണ്ടായിരുന്നു. താൻ ഏറ്റവും വലിയ ശക്തനാണെന്നും മറ്റാരും തന്നേക്കാൾ മിടുക്കരല്ലെന്നും അവൻ വിശ്വസിച്ചു. കാട്ടിലെ ചെറിയ മൃഗങ്ങളെ ഉപദ്രവിക്കുന്നത് അവനൊരു വിനോദമായിരുന്നു. ഒരു ദിവസം കൊടും ചൂടിൽ സിംഹം ദാഹിച്ചു വലഞ്ഞു. അവൻ കാട്ടിലെ ഒരു തെളിനീർ കുളത്തിനടുത്തെത്തി. കുളത്തിൽ സന്തോഷത്തോടെ ചാടിക്കളിക്കുകയായിരുന്നു കുഞ്ഞു തവളക്കുട്ടൻ. സിംഹം ഗർജിച്ചുകൊണ്ട് പറഞ്ഞു, ഹേയ് തവളെ, ഇവിടുന്ന് മാറി നിൽക്ക്. വനരാജാവായ എനിക്ക് വെള്ളം കുടിക്കണം. നിന്നെ പോലെയുള്ള നിസ്സാരന്മാർ ഇവിടെ വേണ്ട. സിംഹത്തിന്റെ അഹങ്കാരം കണ്ട തവളയ്ക്ക് അവനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് തോന്നി. തവള പറഞ്ഞു, അല്ലയോ സിംഹരാജാവേ, അങ്ങ് ശക്തനായിരിക്കാം, പക്ഷേ വെള്ളത്തിൽ നീന്താൻ എനിക്കാണ് കൂടുതൽ കഴിവ്. ധൈര്യമുണ്ടെങ്കിൽ എന്നോടൊപ്പം ഒരു നീന്തൽ മത്സരത്തിന് വരുമോ? സിംഹം പരിഹാസത്തോടെ അത് സമ്മതിച്ചു. സിംഹവും തവളയും വെള്ളത്തിലേക്ക് ചാടി. എന്നാൽ തവള വെള്ളത്തിനടിയിലൂടെ വളരെ വേഗത്തിൽ നീങ്ങി. ഓരോ തവണ സിംഹം തലയുയർത്തി നോക്കുമ്പോഴും തവള കുറെ ദൂരെ പോയി സിംഹത്തെ നോക്കി ചിരിച്ചുകൊണ്ടേയിരുന്നു. തളർന്നു പോയ സിംഹത്തിന് നീന്താൻ കഴിയാതെ വെള്ളത്തിൽ മുങ്ങാൻ തുടങ്ങി. രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ. സിംഹം നിലവിളിച്ചു. ഉടൻ തന്നെ തവള മറ്റു തവളകളെ കൂടി വിളിച്ച് ഒരു വള്ളിയുമായി എത്തി സിംഹത്തെ കരയ്ക്ക് കയറാൻ സഹായിച്ചു. തന്റെ ജീവൻ രക്ഷിച്ച ആ കൊച്ചു തവളയോട് സിംഹത്തിന് നന്ദി തോന്നിയതോടൊപ്പം സ്വന്തം അഹങ്കാരത്തിൽ ലജ്ജയും തോന്നി. അന്നു മുതൽ സിംഹം ആരെയും കളിയാക്കാതായി. ചെറിയ മൃഗങ്ങളെല്ലാം തന്റെ സുഹൃത്തുക്കളാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. സിംഹവും തവളയും കാട്ടിലെ ഉറ്റ സുഹൃത്തുക്കളായി മാറി.